like to be open. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. Yesterday my mother was hospitalized. അമ്മയ്ക്ക് ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ വന്നതിന്റെ പേരിൽ അവര് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു. And I as a son was quite worried about her and so decided to stay with her. എന്റെ കർത്തവ്യമാണ് എന്റെ അമ്മയോടൊപ്പം ഉണ്ടാവുക, കാരണം ഞാൻ അമ്മയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് ആശങ്കാകുലനായിരുന്നു. And I know that the people of Kerala will understand this. അമ്മയുടെ വേദനയോടൊപ്പം നിൽക്കുന്ന മകന്റെ മുമ്പിലുള്ള കർത്തവ്യത്തെ മറ്റാരെക്കാളും നന്നായി മലയാളിക്ക് മനസ്സിലാകുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. Yesterday night I was sleeping in my mother's room, in the hospital room, on a little sofa. എന്റെ അമ്മ അഡ്മിറ്റായ ആശുപത്രിയിലെ മുറിയിൽ ഒരു ചെറിയ സോഫയിൽ ഞാൻ എന്റെ അമ്മയോടൊപ്പം ഉറങ്ങുകയായിരുന്നു. And like any son, I was extremely worried about my mother's health. ഏതൊരു മകനെയും പോലെ ഞാനും എന്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് അതീവ തരത്തിൽ ആശങ്കാകുലനായിരുന്നു. And the whole night I was only comforted by one thing. രാത്രി മുഴുവൻ ഞാൻ സമാധാനം കണ്ടെത്തിയത് ഒരേ ഒരു കാര്യം ഓർത്തിട്ടായിരുന്നു. I was comforted by a nurse from Kerala who came in every hour to check on my mother. ആ ആശങ്ക നിറഞ്ഞിരുന്ന രാത്രിയുടെ ഓരോ മണിക്കൂറിലും എന്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതി എന്തെന്നറിയാൻ അമ്മയുടെ അടുക്കലേക്കും ഞങ്ങളുടെ അടുക്കലേക്കും വന്ന ഒരു മലയാളി നേഴ്സാണ് ഇന്നലത്തെ ഒരു രാത്രി കഴിഞ്ഞുകൂട്ടാൻ ഞങ്ങൾക്ക് കരുത്തായി മാറിയത് എന്ന കാര്യത്തിന് സംശയമില്ല. Every single hour she would come, she would check my mother, she would smile, she would hold my mother's hand. ഓരോ മണിക്കൂറിലും എന്റെ അമ്മയുടെ അടുക്കലേക്ക് വന്നു എന്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് എന്റെ അമ്മയുടെ കൈകൾ സ്നേഹവായ്പയോടെ അവർ ചേർത്ത് പിടിക്കുമായിരുന്നു. And I was thinking to myself, how many sons, daughters, brothers, sisters have nurses from Kerala comforted in their difficult moments? ഞാൻ എന്നോട് തന്നെ ആലോചിക്കുകയായിരുന്നു, സംസാരിക്കുകയായിരുന്നു. ഇതുപോലെ എന്നെ പോലുള്ള മക്കൾ, എന്നെ പോലുള്ള മകൾ, സഹോദരങ്ങൾ, ഇങ്ങനെ എത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഇതുപോലെ ആശ്വാസത്തിന്റെ സ്നേഹ സാന്നിധ്യമായി മലയാളക്കരയിൽ